ഗൈസ്, ഒരിക്കൽ കൂടി എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന സോഷ്യൽ മീഡിയ ആപ്സായ വാട്സപ്പ്, ഫേസ്ബുക്ക്, മെസ്സഞ്ചർ, ഇൻസ്റ്റാഗ്രാം ഇങ്ങനെയുള്ള ആപ്പുകൾ യൂസ് ചെയ്യുന്നവർക്ക് ഉപകാരപ്പെട്ട ഒരു ആപ്പിനെ പറ്റിയാണ്. ആ ആപ്പ് എങ്ങനെയാണ് ഇൻസ്റ്റാൾ ചെയ്ത് യൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പലരും പറഞ്ഞിട്ടുണ്ട് എൻ്റെ സൗണ്ട് പോരാ, പറയുന്നതിന് ഒരു വ്യക്തതയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പരാതി പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഞാൻ പരമാവധി മാറ്റാൻ ശ്രമിക്കാം. എന്തായാലും നമുക്ക് ആ ആപ്പിലേക്ക് പോകാം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിനായി പ്ലേ സ്റ്റോർ എടുക്കുക. പ്ലേ സ്റ്റോറിനകത്ത് ടൈപ്പിംഗ് കൺട്രോളർ എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പിംഗ് കൺട്രോളർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. ആപ്പ് ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് സർവീസ് കൊടുക്കുക. ഷോ സെറ്റിങ്സിനകത്ത് ടൈപ്പിംഗ് കൺട്രോൾ ആക്സസിബിലിറ്റി കൊടുക്കുക. ഓക്കെ കൊടുക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം ഏത് ആപ്ലിക്കേഷനിൽ ഒക്കെയാണ് നമുക്കിത് യൂസ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ ആ ആപ്ലിക്കേഷനൊക്കെ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് വാട്സപ്പിലാണെങ്കിൽ വാട്സപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. അതിന് ഈ പ്ലസ് ചിഹ്നത്തിൽ പ്രസ് ചെയ്യുക. എന്നിട്ട് വാട്സപ്പ് എടുക്കുക. ടിക്ക് കൊടുക്കുക. ഓക്കെ കൊടുത്തതിന് ശേഷം ഈ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക. ഇപ്പൊ ആലോചിക്കാത്ത എ മാറ്റുന്നതിന് വേണ്ടി വോളിയം ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അവിടെ സുഖമായിട്ട് അവിടെ എന്നിട്ട് നമുക്ക് സ്പേസ് അടിച്ച് ആ എ കളയാൻ ഹലോ എന്ന് ടൈപ്പ് ചെയ്ത്. അപ്പം അതുപോലെ തന്നെ ഏത് കാര്യവും ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് എക്സ്ട്രാ ഓപ്ഷനൊക്കെ കയറി വരും. അങ്ങനെ ടച്ച് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഫോണാണെങ്കിൽ ഭയങ്കരമായ ബുദ്ധിമുട്ടും കാര്യമൊക്കെ ആയിരിക്കും. അന്നേരം നമ്മൾ ഈ ഒരു വോളിയം ബട്ടൺ യൂസ് ചെയ്ത് നമുക്ക് കഴ്സർ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് തിരിച്ചും അതുപോലെ നമുക്ക് വോളിയം ബട്ടൺ യൂസ് ചെയ്ത് വോളിയം ബട്ടൺ ആണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. വേറെ ഒരു കാര്യവും യൂസ് ചെയ്യുന്നില്ല. വോളിയം അപ്പും വോളിയം ഡൗണും യൂസ് ചെയ്താണ് നമ്മൾ ഈ കഴ്സർ ചേഞ്ച് ചെയ്യുന്നത്. എന്നിട്ട് നമ്മൾ സ്പേസ് അടിച്ച് തെറ്റെന്തുവാ നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടത് എന്തുവാന്ന് വെച്ചാൽ അടിച്ചു കൊടുക്കുക. അറിയുന്ന അടിച്ചപ്പോൾ ഇപ്പം തെറ്റി കയറി വന്നു. അന്നേരം നമ്മൾ വോളിയം ബട്ടൺ യൂസ് ചെയ്ത് അത് മാറ്റാവുന്നതാണ്. എല്ലാവരും ഇത് യൂസ് ചെയ്ത് നോക്കുക. എല്ലാവർക്കും പ്രത്യേകിച്ച് ഈ ടച്ച് കംപ്ലൈൻ്റ് ആയിട്ടുള്ള ഫോണിൽ ഇത് ഫോൺ യൂസ് ചെയ്യുന്നവർക്ക് ഇത് നല്ല ഉപകാരപ്പെട്ട ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും ഡൗൺലോഡ് ചെയ്യുക, യൂസ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. ഓക്കെ, താങ്ക് യു.